കുറച്ച് ദിവസമായിട്ട് വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ ആർട്ട് വർക്കൊന്നും ചെയ്യാനും പറ്റിയില്ല. എങ്കിലും ഇന്നലത്തെ മഴ കണ്ടപ്പോൾ ഒന്ന് വരയ്ക്കാമെന്ന് തോന്നി. അപ്പോൾ കിട്ടിയ ഐഡിയ ആണ് കേട്ടോ ഇത്. പിന്നെ ഒന്നും നോക്കിയില്ല, കയ്യിലിരുന്ന കുറച്ച് ആക്രിലിക് പെയിൻറ്റും പണിയായുധങ്ങളും എടുത്തങ്ങ് ഇറങ്ങി. അധികം ഡീറ്റെയിലിങ്ങിലേക്കൊന്നും പോകാതെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ ഇത്. ഈ മോൺസ്റ്ററായ ഇലകളിൽ മഴ പെയ്യുന്നത് പോലെ ഒന്ന് വരച്ച് നോക്കിയതാണ്. അപ്പോൾ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.